Hare Hare Hare, Hare, Hare Hare Rama, Rama, Hare Hare Rama, Rama, Rama Rama Rama, Rama, Hare Hare Hare, Hare, Hare Hare Krishna, Krishna, Hare Hare Krishna, Krishna, Krishna Krishna, Krishna Hare Krishna, Hare Hare, Hare, Hare Rama, Hare Hare Rama, Rama, Hare Rama Rama, Rama, Rama Hare Hare Hare, Hare, Hare Hare Krishna, Hare Krishna, Hare Krishna, Krishna, Krishna Krishna Krishna, Krishna, Hare Hare Hare, Hare, Hare Hare Rama, Rama, Hare Hare Rama, Rama, Rama Rama, Rama Hare Hare Hare, Hare, Hare Hare Krishna, Krishna, Hare Hare Krishna, Krishna Krishna, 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 Hare Hare Hare, Hare, Hare Hare Rama, Rama, Hare Hare Rama, Rama, Rama Rama Rama, Hare Rama, Hare. Hare Hare. Hare Hare Krishna, Krishna. Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna. Hare Rama, എല്ലാവർക്കും Hare പ്രണാമം. Rama. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് രണ്ടാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് ഭാഗത്തിലേക്ക് എത്തി നിൽക്കാണ്. 59 ശ്ലോകം വരെ നമ്മൾ എടുത്തു അല്ലെ? 59 അല്ലല്ലോ, 60 60 വരെ ചൊല്ലിയല്ലോ. ഇനി ഇല്ല, 60-ാമത്തെയാണ്. 30 വരെ എടുത്തു. 60 ഇന്ന് ചൊല്ലാൻ പോണല്ലേ ഉള്ളൂ. 59 വരെ അല്ലേ? അതെ, 19 വരെ ശ്ലോകം നമ്മൾ എടുത്തു. അപ്പൊ നമ്മൾ അതിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഭഗവാൻ അർജുനന് ആത്മാവിന്റെ ശരീരത്തിന്റെ വ്യത്യാസം പറഞ്ഞു കൊടുത്തു. ആത്മാവ് എങ്ങനെയുള്ളതാണ്, ശരീരം എങ്ങനെയുള്ളതാണ്, ആത്മാവിന്റെ പ്രത്യേകതകൾ പറഞ്ഞു കൊടുത്തു. അത് കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. എന്താണ് അത്? ഫലം ആഗ്രഹിക്കാതെ കർത്തവ്യം എന്ന നിലയിലായിരിക്കണം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഭക്തിയോഗത്തിലേക്ക് കടന്നപ്പോ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ചെറിയൊരു സേവനം ചെയ്താൽ പോലും മഹാഭയങ്ങളിൽ നിന്ന് നമ്മൾ അത് രക്ഷിക്കുന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് ഭക്തിയുടെ സേവനം എന്നുള്ളത് ഇന്നലത്തെ ശ്ലോകങ്ങളില് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു അല്ലെ? അതല്ലേ പറഞ്ഞത്? അതെ അതെ. അതുവരെയാണ് നമ്മളപ്പോ ഭക്തിയുടെ സേവനത്തെ കുറിച്ച്. പിന്നെ സ്ഥിതപ്രജ്ഞനെ കുറിച്ച് പറഞ്ഞു. ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു. അതായത് ഇന്ദ്രിയ വിഷയത്തിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ഈ ഭക്തിയുടെ സേവനമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ ഭൗതികമായ ആഗ്രഹങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കില്ല? സ്ഥിതപ്രജ്ഞനാകാനായിട്ടോ ഭക്തിയുടെ സേവനം ചെയ്യാനോ നമുക്ക് സാധിക്കില്ല എന്നും നമ്മൾ കണ്ടു. അപ്പൊ ഇനിയുള്ള ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. ശ്ലോകം 60. ഓം നമോ ഭഗവതേ വാസുദേവായ. യതതോ ഹ്യപ്യ കൗന്ദേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മനഃ. ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ്. അർജുന, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും ബലാത്കാരനെ വലിച്ചു നിൽക്കുന്നു. അപ്പോ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് അടക്കമില്ലാത്തതാണ്, നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. ഒരു വിവേകിയായൊരു മനുഷ്യനാണെങ്കിൽ പോലും ബലാത്കാരണം നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഇന്ദ്രിയങ്ങൾ നമ്മളെ പിരിച്ചു വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും അടക്കമില്ലാത്തതും കരുത്തുള്ളതുമാണ് എന്ത്? ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിച്ചാലല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഇന്ദ്രിയത്തിനെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ വന്നാൽ മാത്രമാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പോ നമുക്ക് എന്ത് സാധിക്കാണ്? അതെങ്ങനെയാ നമുക്ക് സാധിക്കുന്നത്? അതിനേക്കാളും ഇഷ്ടമുള്ള ഒരു കാര്യം കിട്ടുമ്പോൾ നമുക്ക് ഇഷ്ടം കുറഞ്ഞത് നമ്മൾ വിട്ടുപോകും. അങ്ങനെയാണ് നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ കൃഷ്ണാവബോധത്തിലൂടെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കുക അല്ലാതെ ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നമുക്ക് പിന്മാറാനായിട്ട് സാധിക്കില്ല. ഭൗതിക ഭോഗങ്ങൾ കൃഷ്ണാവബോധത്തിന് മുന്നിൽ അനാസ്വാദ്യങ്ങളാണ്. അത്രയും വിശിഷ്ടമായതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ നമ്മുടെ കൃഷ്ണാവബോധത്തിന് മുന്നിൽ എങ്ങനെയാണ്? അതൊക്കെ അനാസ്വാദ്യങ്ങളാണെന്നാ പറയുന്നത്. അത്രയും ശ്രേഷ്ഠമായതാണെന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ വിശക്കുന്ന ഒരാൾക്ക് പോഷകമായിട്ടുള്ള ഭക്ഷണം കിട്ടുമ്പോണ്ടാവുന്ന ഒരു ആസ്വാദനം, അതേപോലെയാണ് എന്ത്? നമുക്ക് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കാരണം അത് കിട്ടുമ്പോഴേ നമുക്ക് എന്താ അതിനോട് ഭയങ്കര ആഗ്രഹം വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് തിരിയുമ്പോ നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിൽ മുഴുകിയിരിക്കുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയത്
അപ്പൊ നമുക്ക് അംബരീഷ് മഹാരാജാവ് ദുർവാസ മഹർഷിയെ പരാജിതനാക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് പറയാം. സവൈ മന കൃഷ്ണ പാദാരവിന്ദയോർ വാചാംസി വൈകുണ്ഠ ഗുണാർന്ന് വർണ്ണനെ താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ സ്ഥിരപ്രജ്ഞൻ വെച്ചാൽ ആരാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ മനസ്സിലാക്കുന്നവനാണ് ആര്? അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ യോഗത്തിന്റെ പരമകാഷ്ഠ എന്താണ്? കൃഷ്ണാവബോധമാണ് ഇതിന്റെ പരമമായ കാഷ്ഠ എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? ഇന്ദ്രിയ വിജയം ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതിനൊരു ഉദാഹരണമാണ് ദുർവാസ മഹർഷി പറയാം ലാസ്റ്റ്. അംബരീഷ് മഹാരാജാവ് എങ്ങനെ ചെയ്തത്? തന്റെ മനസ്സിനെ കൃഷ്ണ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചു. മനസ്സ് ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചു. ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിന് വാക്കുകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ ക്ഷേത്രം വൃത്തിയാക്കുന്നതിന് ശുദ്ധീകരിക്കുന്നതിന് കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥകൾ ശ്രവിക്കാൻ വേണ്ടിയിട്ട് കർണങ്ങൾ ഉപയോഗിച്ചു. ഭഗവാന്റെ രൂപ ദർശിക്കാൻ വേണ്ടിയിട്ട് കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുടെ ശരീര സ്പർശനത്തില് സ്വന്തം ദേഹം ഉപയോഗിച്ചു. തൃപ്പാദ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കാനായിട്ട് നാസിക ഉപയോഗിച്ചു. ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കാനായിട്ട് രസന ഉപയോഗിച്ചു. കൃഷ്ണ ക്ഷേത്രത്തിലേക്കുള്ള ദേശങ്ങളിലേക്ക് ഭഗവാന്റെ കാലുകൾ രാജാവിന്റെ കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ഭഗവാന്റെ ആഗ്രഹം ഭഗവാന്റെ ആഗ്രഹം നിറവേറ്റാന്നുള്ളതാണ് ആരുടെ ആഗ്രഹമാക്കി മാറ്റി? അംബരീഷ് മഹാരാജാവിന്റെ ആഗ്രഹം മാറ്റി. ഇതൊക്കെയാണ് ഒരു ഭക്തനാകാനുള്ള യോഗ്യത ആർക്ക് നേടിക്കൊടുത്തത്? അംബരീഷ് മഹാരാജാവിന്. അപ്പൊ അംബരീഷ് മഹാരാജാവ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി. എന്താ പറഞ്ഞത്? മനസ്സ് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചു. ഭഗവാനെ വർണ്ണിക്കാനായിട്ട് വാക്കുകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കാനായിട്ട് കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥാശ്രവണത്തില് കർണങ്ങൾ ഉപയോഗിച്ചു. ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുടെ സ്പർശനത്തിന് ദേഹം ഉപയോഗിച്ചു. തൃപ്പാദനാലെ അർപ്പിച്ച പുഷ്പങ്ങൾ മണക്കാനായിട്ട് നാസിക ഉപയോഗിച്ചു. ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കാൻ രസന ഉപയോഗിച്ചു. ക്ഷേത്രങ്ങളിലേക്ക് ഭഗവാന്റെ ക്ഷേത്രങ്ങളിലേക്ക് പോകാനായിട്ട് കാലുകൾ ഉപയോഗിച്ചു. ഭഗവാനെ പ്രണമിക്കാൻ വേണ്ടിയിട്ട് ശിരസ് ഉപയോഗിച്ചു. ഭഗവാന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാന്നുള്ളതാണ് ആരുടെ ആഗ്രഹം? ആരുടെ അഭിലാഷാക്കി മാറ്റി? അംബരീഷ് മഹാരാജാവിന്റെ അഭിലാഷാക്കി മാറ്റി. അപ്പൊ അങ്ങനെ എല്ലാ തരത്തിലും ഭക്തനാകാനുള്ള യോഗ്യത ആര് നേടിയെടുത്തു? അംബരീഷ് മഹാരാജാവ് നേടിയെടുത്തു. ഛായത്തെ വിഷയാൻ പുംസ സംഘസ്തേഷൂപചായതേ സംഘ സംചായതേ കാമാ ക്രോപ്താപി ചായതേ. അപ്പൊ നമ്മൾ ഇതെല്ലാം ചെയ്യണം എന്നില്ല. പക്ഷെ നമുക്ക് എന്ത് വേണം? ഇതിലേതെങ്കിലും ചെയ്തുകൊണ്ടും ഇപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾക്ക് ഒരുമിച്ച് നിയന്ത്രിക്കണ്ടേ? ഏതെങ്കിലും ഒരു ഇന്ദ്രിയം നിയന്ത്രിച്ച് നമുക്ക് കൃഷ്ണാവബോധത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താണ്? നമുക്ക് അതിലേക്ക് കടന്ന് നമുക്ക് അവിടെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഓട്ടോമാറ്റിക്കലി പതുക്കെ എല്ലാതും ആ ഭഗവാന്റെ കൺട്രോളിലേക്ക് വരും എന്ന് പറയാം നമുക്ക്. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് ഇപ്പൊ അംബരീഷ് മഹാരാജ് ചെയ്ത പോലെ എല്ലാ ഇന്ദ്രിയങ്ങളും ചെയ്യേണ്ട ഒരു ഇന്ദ്രിയത്തിലൂടെ നമുക്ക് അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് നവവിധ ഭക്തി പറയുന്നില്ലേ? ഒരുമിച്ച് എല്ലാം ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ഒരെണ്ണം ചെയ്താലും മതി. നമ്മള് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് കാമവും, കാമത്തിൽ നിന്ന് ക്രോധവും ഉണ്ടാകും. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? അതിൽ ആസക്തി ഉണ്ടാകുന്നത്. ആസക്തിയിൽ നിന്ന് എന്ത് വരും? കാമം വരും. കാമത്തിൽ നിന്ന് ക്രോധം ഉണ്ടാകും. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ഭൗതിക തൃഷ്ണ, അതായത് കൃഷ്ണാവബോധം ഇല്ലാത്തവരാണെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വശപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷെ ഒരു ഭക്തൻ ഭഗവാന്റെ സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നത് കൊണ്ട് ഈ ഭൗതികമായ സുഖങ്ങളെല്ലാം ആര് അവഗണിക്കും? ഒരു ഭക്തൻ അവഗണിക്കും. അതാണ് ഒരു ഭക്തന്റെ വിജയരഹസ്യം എന്ന് പറയുന്നത്. ഭഗവാന്റെ സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നത് കൊണ്ട് ആ ഭക്തൻ ഭൗതികമായ സുഖങ്ങളെല്ലാം അവഗണിക്കും. അതാണ് ഒരു ഭക്തന്റെ വിജയരഹസ്യം എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പിന്നെ എന്താ സംഭവിക്കുക? ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ബുദ്ധിനാശത്തിൽ നിന്ന് ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ക്രോധം വന്നാല് നമുക്ക് സമ്മോഹം വരും. എന്താണ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ വരും. അപ്പൊ നമുക്ക് എന്ത് വരും? ഓർമ്മപ്പിഴവ് വരും.
ഓർമ്മ നശിക്കും. ഓർമ്മപ്പിഴവ് വരുമ്പോ എന്താണ്? ബുദ്ധിനാശം. നമുക്ക് ബുദ്ധി നശിച്ച് നമുക്ക് എന്താ ചെയ്യണമെന്ന് നമുക്കൊരു പിടുത്തില്ലാത്ത രീതിയിലാവും. ബുദ്ധി നശിച്ച് അപ്പൊ പിന്നെ എന്ത് സംഭവിക്കും? സർവനാശം സംഭവിക്കും. എവിടെന്നാ തുടങ്ങുന്നത്? ഇന്ദ്രിയ വിഷയങ്ങള്. ഇന്ദ്രിയ വിഷയങ്ങൾ വരുമ്പോ ആസക്തി വരും. ആസക്തിയിൽ നിന്ന് കാമം, കാമത്തിൽ നിന്ന് ക്രോധം, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് എന്ത് സംഭവിക്കും? സർവനാശം. ഭൗതികതയുടെ കയറ്റിലേക്ക് വീണ് സർവനാശം സംഭവിക്കും. അപ്പൊ ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഒരു ഭക്തന് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? കൃഷ്ണാവബോധത്തിലേക്ക് കടക്കുമ്പോ നമുക്ക് ഒന്നുമില്ല ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത എല്ലാം നമുക്ക് എന്ത് സാധിക്കും? ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണെന്ന് ആ ഭക്തന് മനസ്സിലാക്കാൻ തുടങ്ങും. കൃഷ്ണാവബോധത്തിലേക്ക് കടക്കുമ്പോ ഭഗവാനാണ് പരമാസ്വാദകനെന്നും നമ്മൾ ഭഗവാന്റെ സേവകരാണെന്നും അപ്പൊ ഭഗവാനെ സമർപ്പിച്ച ശേഷം ഭഗവാന്റെ പ്രസാദമാണ് നമ്മൾ കൈക്കൊള്ളേണ്ടതും ഭക്തന്മാരെന്ത് ചെയ്യാം? അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണെന്നുള്ളതും നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മളൊരു ഭക്തനായിട്ട് മാറുമ്പോ കൃഷ്ണാവബോധത്തില് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ആസ്വാദകൻ ആരാണ്? ഭഗവാനാണ്. നമ്മൾ കഴിക്കാൻ ഉപയോഗിക്കുന്ന എല്ലാം നമ്മൾ എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ ആ പ്രസാദം നമുക്ക് കൈക്കൊള്ളാനായിട്ട് സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തോടെ നമുക്ക് പ്രസാദം ഉണ്ണാനായിട്ട് നമുക്ക് സാധിക്കും. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്ചര്യൻ ആത്മവശ്യർ വിധേയാത്മാ പ്രസാദാമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഈ രാഗദോഷങ്ങളിൽ നിന്നെല്ലാം വിമുക്തനായിട്ട്, രാഗദ്വേഷം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങള്, അതിൽ നിന്നെല്ലാം നമ്മള് അതിൽ നിന്ന് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴിയിട്ട് അത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? പൂർണ്ണ കാരുണ്യം ലഭിക്കും. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാതെ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ കൃഷ്ണാവബോധം തികഞ്ഞ ഒരു വൈഷയിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുന്നത് കൊണ്ട് എന്താണ്? വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. കൃഷ്ണാവബോധം ഉള്ള ഒരു വ്യക്തി, നമുക്ക് തോന്നാം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്, ഇന്ദ്രിയ വിഷയങ്ങളാണെന്ന് നമുക്ക് തോന്നാം. പക്ഷെ ആ വ്യക്തി എങ്ങനെ ആയിരിക്കും? ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആ വ്യക്തി അനാസക്തനായിരിക്കും. ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്ന് മാത്രമായിരിക്കും ആരുടെ ലക്ഷ്യം? ഒരു ഭക്തന്റെ ലക്ഷ്യം. മറ്റെല്ലാ ആസക്തികളിൽ നിന്ന് ആ വ്യക്തി മുക്തനായിരിക്കും. അതുപോലെ തന്നെ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഭക്തൻ എന്തുണ്ടാവും? നിയന്ത്രണങ്ങള് ഉണ്ടാകും. കാരണം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ആ ഭക്തൻ പ്രവർത്തിക്കുന്നത്. ആ ഭക്തന് കൈവരുന്ന അഹൈതുകമായിട്ടുള്ള ഒരു പ്രസാദം, കാരുണ്യമാണ് എന്ത്? ഭഗവാന്റെ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എല്ലാവർക്കും കിട്ടില്ല. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഒരു പ്രസാദമാണ് എന്ത് ശരിക്കും? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. പ്രസാദേ സർവ ദുഃഖാനാം ഹാനിരസ്യോപചായതേ പ്രസന്ന ചേതസാഹ്യാശു ബുദ്ധിർ പര്യവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകില്ല. സംതൃപ്തനായ ഈ അവബോധത്തിൽ അയാൾ താമസം വിനാ സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ തൃപ്തനായി കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല പിന്നെ? അതായത് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സന്തോഷമല്ല, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് പിന്നെ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ പ്രവർത്തികളെല്ലാം അങ്ങനെയാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് പിന്നെ എന്ത് അനുഭവിക്കേണ്ടി വരില്ല? ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. കാരണം ഇതൊക്കെ എവിടെ സംഭവിക്കുന്നത്? ഈ ത്രിവിധ ക്ലേശങ്ങളൊക്കെ ഈ ഭൗതിക ലോകത്തില്. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി പിന്നെ എവിടേക്ക് കടന്നു? ആത്മീയ ലോകത്തിലേക്ക് കടന്നു അല്ലെ? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ മാത്രം കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ എന്തായി? ആത്മീയത്തിലേക്ക് മാറി. അപ്പൊ ആ വ്യക്തിക്ക് എന്ത് അനുഭവിക്കേണ്ടി വരില്ല? ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. സ്ഥിരപ്രതിഷ്ഠ നേടാനും സാധിക്കും. നാസ്തി ബുദ്ധിര യുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ നമുക്ക് എന്തുണ്ടാവില്ല? ഒരിക്കലും ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സൊന്നും നമുക്ക് കിട്ടില്ല. നമുക്ക് അതില്ലെങ്കിൽ നമുക്ക് എന്തില്ല? സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല.
അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തിക്ക് ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കില്ല. നമുക്കറിയില്ല, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ, എല്ലാ ദേവന്മാരുടെയും നിയന്താവാണ് ഭഗവാൻ, എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. ഇതൊക്കെ മനസ്സിലാക്കുന്ന വ്യക്തി, എല്ലാവരുടെ സുഹൃത്താണ് ഭഗവാൻ, എല്ലാതും ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇത് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ആര് സമാധാനം കിട്ടുന്നത്. അങ്ങനെയുള്ള വ്യക്തിക്കായിരിക്കും ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. ഭഗവത്ഗീതയിൽ നമ്മൾ 5-ാമത്തെ അധ്യായത്തില് 29-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതാം സർവഭൂതാനാം ഞാൻ തോമാം ശാന്തി മൃച്ഛതി. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് മാത്രമേ ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ദ്രിയാണി ഹി ചരതാം യന്മനോനു വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവാമി വാംപസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ്, വെള്ളത്തില് തോണി കൊടുങ്കാറ്റത്ത് എന്താണ്, അത് കിടന്ന് അലയുന്നത് പോലെ ഇന്ദ്രിയങ്ങളില് ഏതെങ്കിലും ഒന്നില്, എല്ലാ ഇന്ദ്രിയങ്ങളും വേണ്ട, ഏതെങ്കിലും ഒന്നില് മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും, ആ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചഴയ്ക്കും. അപ്പൊ നമ്മളെ ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തില് മനസ്സ് കേന്ദ്രീകരിച്ചാലും മതി, നമുക്ക് എന്ത് സാധിക്കും, ഇതിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. നമ്മളെ ബുദ്ധിയെ അത് വലിച്ചഴയ്ക്കുന്ന നമുക്ക് മനസ്സിലാക്കാം. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. അതിന് ഉദാഹരണമാണ് ആര്, അംബരീഷ് മഹാരാജാവ്. ഇപ്പൊ നമ്മള് വായിച്ചത്, തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളുടെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുന്ന വ്യക്തിയെ നമുക്ക് എന്തെന്ന് പറയാം, സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമുക്ക് എങ്ങനെ സാധിക്കുക, ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താം. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും, നമുക്ക് ഇന്ദ്രിയ സുഖം നിയന്ത്രിക്കാൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് കൃഷ്ണാവബോധത്തില് മുഴുകാനായിട്ട് നമുക്ക് സാധിക്കും. യാനിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശാ പശ്യതോ മുനെ. സർവ്വജീവജാലങ്ങൾക്കും രാത്രിയാകുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കും. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ എല്ലാവർക്കും രാത്രിയാകുമ്പോ ആത്മസംയമനം കൈവരിച്ചവൻ എന്ത് ചെയ്യും, ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോ ആ അന്തർമുഖനായ മുനി എങ്ങനെയായിരിക്കും, നിശാകാലത്തിലായിരിക്കും, രാത്രിയിലായിരിക്കും. അപ്പൊ എല്ലാവരും ഉണരുമ്പോ അദ്ദേഹം രാത്രിയും, എല്ലാവരും രാത്രിയായിരിക്കുമ്പോ അദ്ദേഹം ഉണർന്നിരിക്കും. അങ്ങനെയുള്ളവർ അന്തർമുഖനായിട്ടുള്ള മുനി. അതെന്താ പറയണത്, ബുദ്ധിമാന്മാര് 2 തരത്തിലുണ്ട്. ഒന്ന്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭൗതിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവര്. രണ്ടാമത്തത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശീലിക്കുന്നവര്. 2 കൂട്ടര്. അപ്പൊ ഈ അന്തർദൃഷ്ടിയായിട്ടുള്ള ഋഷി എന്ത് ചെയ്യും, ഭൗതിക കർമ്മികള് ഉറങ്ങുന്ന സമയത്ത് ഇദ്ദേഹം ഉണർന്നിരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹം ഉണർന്നിരിക്കും. അദ്ദേഹം എന്ത് ചെയ്യും, അദ്ദേഹം ആ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ മുന്നേറ്റം കൊണ്ട് അദ്ദേഹത്തിന് അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനും ആർക്ക് സാധിക്കും, അന്തർമുഖനായ ഋഷിക്ക് സാധിക്കും. അപൂര്യമാണ അചല പ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യത്വാത് കാമായം പ്രവിശന്തി സർവേ സാ ശാന്തി മാപ്നോതി ന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്, മറിച്ച് ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പൊ ഈ സമുദ്രത്തിന്റെ പ്രത്യേകത എന്താണ്, എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് സമുദ്രം. ഉൾക്ഷോഭമില്ലാത്ത ആ സമുദ്രത്തിലേക്ക് നദികൾ കടന്നെത്തുമ്പോഴും നദികൾ കടന്നെത്തുന്നത് പോലെ അപ്പോഴും ആ സമുദ്രത്തിന് എന്താണ്, യാതൊരുവിധ വ്യത്യാസങ്ങളില്ല, അതിങ്ങനെ എല്ലാത്തിനും സ്വീകരിച്ചു കൊണ്ടേയിരിക്കും. അതേപോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാവാതെ. അപ്പൊ ഇവിടെ എന്താണ്, നമുക്ക് ആഗ്രഹങ്ങൾ ഒരു കുറവുമില്ല, നമുക്ക് ആഗ്രഹങ്ങൾ ഇഷ്ടത്തിനുണ്ട്. പക്ഷെ ഈ ആഗ്രഹങ്ങളൊന്നും പ്രക്ഷുബ്ധനാവാതെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല
അങ്ങനെയുള്ളവർക്കല്ല, അല്ലാത്ത മനുഷ്യനാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. അതായത് നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടായി, ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകാത്ത മനുഷ്യനാണ് എന്ത് ലഭിക്കുക? ശാന്തി ലഭിക്കുന്നതെന്ന് പറയുന്നത്. എപ്രകാരമാണോ ഉൾക്ഷോഭമില്ലാത്ത നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സമുദ്രത്തിലേക്ക് നദികൾ വരുന്നത്, അതേപോലെ നിരന്തരം തന്നിലേക്ക് വരുന്ന ആഗ്രഹങ്ങളെ പിന്നാലെ പോകാതെ അതിനെ നിറവേറ്റാൻ യത്നിക്കാത്ത മനുഷ്യനാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. കൃഷ്ണാവബോധം ഉറച്ചവൻ എന്തില്ല? ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ്, സദാ പരിപൂർണനാണ് വ്യക്തി. കൃഷ്ണാവബോധം ഉറച്ചവൻ എങ്ങനെയാണ്? സദാ പരിപൂർണ. കാരണം ഭഗവാനെ കുറിച്ചുള്ള അവബോധമാണ് എപ്പോഴും ഉള്ളത്. ഭഗവാൻ പരിപൂർണനാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അവബോധം ഉണ്ടെങ്കിൽ നമ്മളും എങ്ങനെയായിരിക്കും? പരിപൂർണനായിരിക്കും. വിഹായ കാമാനിയ സർവാൻ പുമം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര സാ ശാന്തിമധിഗച്ഛതി. എല്ലാ വൈശിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും മിഥ്യാഹങ്കാരവും അഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവനാണ് ശരിക്കും ശാന്തി നേടാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും അഭിലാഷങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് എല്ലാത്തരം ഉടമാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായിട്ട്, എല്ലാത്തരം ഉടമാവകാശ ബോധം നമ്മളേതായിട്ട് യാതൊന്നില്ല. നമ്മളെന്താണ്? നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മളെന്ന് പറയുന്നൊന്നില്ല, എല്ലാം ഭഗവാന്റെയാണ്. അപ്പൊ നമ്മൾ ആ ഉടമാവകാശം മുഴുവൻ ഉപേക്ഷിച്ചു മിഥ്യാഹംഭാവം, നമ്മുടാണെന്നുള്ളൊരു ചിന്ത, ഇല്ലാത്തതായിട്ടുള്ള ചിന്തിക്കുക. നമ്മള് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞത് ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാനാണ് അതിന്റെ നാഥൻ. നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മുടേതാണത് എന്നാണ് വിചാരിക്കുന്നത്. അത് ഉപേക്ഷിച്ച് കഴിഞ്ഞ് അങ്ങനെ മനസ്സിലാക്കുന്നവനാണ് അത് കിട്ടുന്നത്, ശാന്തി കിട്ടുന്നത്. അതായത് എല്ലാതും, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെയാണ്, എല്ലാതും ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മള് ഭഗവാന്റെ സേവകരാണ്, ദാസന്മാരാണ്, ഭഗവാനാണ് പരമാസ്വാദകൻ. അങ്ങനെ വരുമ്പോ നമുക്ക് എന്താണ്? നമുക്ക് അതിൽ നിന്ന് മോചിക്കാൻ, നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങളിൽ നിന്ന്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നുള്ള മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. കൃഷ്ണാവബോധവാനാകണം എന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെയാണ്. അപ്പൊ അതായത് നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ശരീരം താൻ എന്ന വ്യാമോഹത്തിൽ നിന്ന് ഒന്നും അവകാശപ്പെടാതെ, നമ്മൾ ആരാണ്? നമ്മൾ ആത്മാവാണ്. നമ്മുടെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണെന്ന് മനസ്സിലാക്കി ഒന്നിലും അവകാശം കരുതാതെ ജീവിക്കുന്നതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. ഒന്ന് മനസ്സിലാക്കുക, ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മള്, ഭഗവാൻ ആസ്വാദകനാണ്. നമ്മുടെ ലക്ഷ്യം എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലാക്കി ഒന്നിലും ഉടമാവകാശം ഇല്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ പരമമായ കാഷ്ഠ. ഏഷാ ബ്രഹ്മി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിതിസ്വാമ്യന്തകാലേപി പരമ നിർവാണം ഋച്ഛതി. ഏഷാ ബ്രഹ്മി സ്ഥിതി പാർത്ഥ. ബ്രഹ്മി സ്ഥിതി എന്താ പറയുന്നത്? ഏതൊന്നിലെത്തിയാലാണോ, അപ്പൊ ഈ ബ്രഹ്മി സ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമിലെത്തും. അപ്പൊ ഏതൊന്നിലെത്തിയാലാണോ ഒരു മനുഷ്യൻ എന്ത് സാധിക്കുന്നത്? വിഭ്രാന്തി വിട്ടൊഴിയാനായിട്ട് സാധിക്കുന്നത്. ബ്രഹ്മിസ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള സ്ഥിതി, ആധ്യാത്മികമായ അവസ്ഥ ബ്രഹ്മിസ്ഥിതി. ആ ആധ്യാത്മികമായ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ മനുഷ്യൻ എന്തായി? വിഭ്രാന്തികളെല്ലാം ഒഴിഞ്ഞ് ആത്മീയമായിട്ടുള്ള ആ ആത്മീയവും ദൈവികമായിട്ടുള്ള പാത, ആ പാതയാണ് എന്ത് പറയുന്നത് അവിടെ? പദം എന്നാ പറയുന്നത് അല്ലെ? പദമാണിത്. അപ്പൊ ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടർന്നവൻ എന്ത് സാധിക്കും? ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ആധ്യാത്മികമായിട്ടൊരു അവസ്ഥയിലെത്തി നമ്മൾ എല്ലാ വിഭ്രാന്തികളും മാറി നമ്മൾ എവിടെ വന്നു? ആത്മീയവും ദൈവികമായിട്ടുള്ളൊരു പദത്തിലെത്തി. അവിടെ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ, ആ സ്ഥാനത്ത് നമ്മൾ ഉറപ്പിച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്തെത്തും? ഭഗവാന്റെ ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. അപ്പൊ എല്ലാവർക്കും ഒരുപോലെയല്ല. ചിലർക്ക് എന്താണ്? ഈ കൃഷ്ണാവബോധം വളരെ പെട്ടെന്ന് വരും, അനുഭവപ്പെട്ടു വരും. അതിന് ഉദാഹരണമാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. കൃഷ്ണാവബോധം വളരെ പെട്ടെന്ന് വന്നൊരു വ്യക്തിയാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ് എന്ന് പറയും. അപ്പൊ ദിവ്യ ജീവിതം എല്ലാവർക്കും നമുക്കിപ്പോ അറിയാൻ സാധിക്കില്ല. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ എല്ലാം പെട്ടെന്ന് കൃഷ്ണാവബോധം വരും. പക്ഷെ ചിലർക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് വരാം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഉദാഹരണമാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. ഹരേ കൃഷ്ണ. ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഈ 2-ാം അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആ ഖഡ്വാംഗ മഹാരാജാവിന്റെ കഥ എന്ന് പറഞ്ഞാല്
നമ്മള് എന്താണ് നമ്മൾ കുറെ നാൾ ഇങ്ങനെ ഭഗവത് സേവനമൊക്കെ ചെയ്താണല്ലോ നമുക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കുന്നത്. അപ്പൊ ഖഡ്വാംഗ മഹാരാജ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യവംശത്തിലെ ഒരു പ്രതാപശാലിയായിട്ടുള്ള രാജാവാണ്. അദ്ദേഹം ശക്തിയൊക്കെയുള്ള നല്ലൊരു രാജാവാണ്. അപ്പൊ ശ്രീരാമന്റെ പൂർവികരില് ഒരാളാണ് അദ്ദേഹം. അപ്പൊ ഒരു പ്രാവശ്യം ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം നടക്കുമ്പോ ദേവന്മാര് അസുരന്മാരെ നേരിടാൻ പറ്റുന്നില്ല. അത്രയും ശക്തിമാന്മാരായിട്ടാണ് ആര് യുദ്ധം ചെയ്യുന്നത്, അസുരന്മാര് യുദ്ധം ചെയ്യുന്നത്. അങ്ങനെ വന്നപ്പോ ഈ ഖഡ്വാംഗ മഹാരാജാവിനോട് സഹായം അഭ്യർത്ഥിക്കുകയാണ് ദേവന്മാര്. അങ്ങനെ ഖഡ്വാംഗ മഹാരാജാവ് വന്നു, ദേവലോകത്ത് വന്നിട്ട് ഇവർക്ക് സഹായം ചെയ്തു കൊടുക്കണം. അങ്ങനെ മഹാരാജാവിന്റെ സഹായത്തോടെ ഇവര് യുദ്ധത്തിൽ വിജയിക്കും. ദേവന്മാര് വിജയിക്കും, അസുരന്മാരെ തോൽപ്പിക്കും. അപ്പൊ ദേവന്മാർക്ക് വളരെ സന്തോഷമായിട്ട് ദേവന്മാര് എന്ത് വരം വേണമെന്ന് ചോദിക്കും. എല്ലാവരും എന്ത് വരാണ് ഖഡ്വാംഗ മഹാരാജാവിന് വേണ്ടെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം ഒരേ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്, എന്തറിഞ്ഞാൽ മതിന്ന്, എനിക്കിനി എത്ര കാലം ആയുസ് ബാക്കിയുണ്ടെന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് ആര് പറയാ, ഖഡ്വാംഗ മഹാരാജാവ് പറയാം. വേറെ ഒന്നും വേണ്ട, എന്റെ ആയുസ് എത്ര കൂടി ഉണ്ടെന്ന് അറിയണം എന്ന് പറയും. അപ്പൊ ദേവന്മാര് കണക്കൂട്ടി നോക്കി പറയുമ്പോ ഒരു മുഹൂർത്തം എന്ന് വെച്ചാല് 48 മിനിറ്റ് മാത്രം. 48 മിനിറ്റ് കൂടിയേ ഇനി ആ രാജാവിന് ആയുസ് ഉള്ളൂ എന്നുള്ളത് ദേവന്മാര് പറയാ. അപ്പൊ മനസ്സിലാവാണ്. അപ്പൊ ദേവന്മാരത് പറഞ്ഞപ്പോ അദ്ദേഹം പിന്നെന്താണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്തോ ആ സമയം കൊണ്ട് അത് ചെയ്യാന്നാണ് അദ്ദേഹം വിചാരിച്ച് പെട്ടെന്ന് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, ഭൂമിയിലേക്ക് തിരിച്ചു വന്നു. തന്റെ രാജാവായിരുന്നല്ലോ, രാജ്യവും സമ്പത്തും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം എന്ത് ചെയ്തു, ഭഗവാനിൽ മനസ്സർപ്പിച്ച് ആ ചുരുങ്ങിയ സമയം കൊണ്ട് അദ്ദേഹം എന്താണ് പൂർണ്ണമായിട്ടുള്ള ഏകാഗ്രതയോടുകൂടി അദ്ദേഹത്തിന് മോക്ഷം പ്രാപിക്കാനായിട്ട് സാധിച്ചു ഈ 48 മിനിറ്റിനുള്ളിൽ. അപ്പൊ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് മോക്ഷപ്രാപ്തി നേടിയ ഒരു രാജാവാണ് ആര്, ഖഡ്വാംഗ മഹാരാജാവ്. അത്രയും ഏകാഗ്രതയോട് കൂടിയാണ് അദ്ദേഹം അത് ചെയ്തത്. അപ്പൊ അത്രയും കാരണം അദ്ദേഹത്തിന് മനസ്സിലായി വേറെ ഒന്നുമില്ല, ഇനി ഇത്രയും സമയം എനിക്കുള്ളൂ, അതിന് എങ്ങനെ എത്രയും ചെയ്യാൻ സാധിക്കുമോ അതിന്റെ മാക്സിമം ചെയ്യാന്ന് പറയില്ലേ. അതാണ് ആ സമയത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം അവിടെ. കാരണം ഇത്രയും ചെറിയൊരു സമയം കൊണ്ട് ഭഗവാൻ ചിന്ത കൊണ്ട് സാധിക്കാണ് ഭഗവത് പാദത്തിലെത്താനായിട്ട് സാധിക്കുക. പിന്നെ 100% എന്താണ് ശരണാഗതി പ്രാപിക്കുക. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് ശരണാഗതി പ്രാപിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് എന്ത് സാധിച്ചത്, പെട്ടെന്ന് ഈ ഭഗവാന്റെ പാദത്തിലേക്ക് എത്താനായിട്ട് മുക്തി ലഭിക്കാനായിട്ട് സാധിച്ചത്. അതാണ് ആരുടെ കഥ, ഖഡ്വാംഗ മഹാരാജാവിന്റെ കഥ. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു അംബരീഷ് മഹാരാജാവിന്റെയും പിന്നെ ദുർവാസ മഹർഷിയുടെ. അംബരീഷ് മഹാരാജാവ് ഭഗവാന്റെ ഭക്തനാണെന്ന് നമ്മളിപ്പോ കണ്ടു അല്ലെ. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച രാജാവാണ് ആര്, അംബരീഷ് മഹാരാജാവ്. ദുർവാസ മഹർഷി എങ്ങനെയാണ്, നമുക്ക് എങ്ങനെ അറിയണം ദുർവാസ മഹർഷിയെ? ഭയങ്കര കോപമുള്ള ഒരു മഹർഷി അല്ലെ, പക്ഷെ ഒരു നല്ലൊരു മഹർഷിയാണ് ദുർവാസ മഹർഷി. അപ്പോ ദുർവാസ മഹർഷി ഒരു പ്രാവശ്യം എന്താണ് അംബരീഷ് മഹാരാജാവിന്റെ കൊട്ടാരം സന്ദർശിക്കുന്ന ആ സമയം എന്ന് വെച്ചാല് അംബരീഷ് മഹാരാജാവ് ഒരു വർഷമായിട്ട് ഏകാദശി വ്രതം എടുത്തുകൊണ്ട് വരികയാണ്. അപ്പൊ അന്ന് ഏകാദശി പാരണ വീടേണ്ട ദിവസമാണ്, ദ്വാദശി ദിവസമായിരുന്നു ദുർവാസ മഹർഷി വന്നത്. അപ്പൊ ഈ ഒരു വർഷത്തിന്റെ ഫലം മുഴുവനും അന്നത്തെ ദ്വാദശി പാരണ ചെയ്ത് അദ്ദേഹത്തിന് അത് കംപ്ലീറ്റ് ചെയ്യേണ്ട ദിവസം കൂടിയായിരുന്നു. അപ്പൊ ദുർവാസ മഹർഷി വന്നപ്പോ പാരണ വീടി പ്രസാദം കഴിക്കാൻ പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു ഞാൻ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് ദുർവാസ മഹർഷി പോകും. ദുർവാസ മഹർഷിയെ കാത്തിരുന്നിട്ടും അദ്ദേഹം വരുന്നില്ല. അപ്പൊ ലാസ്റ്റ് അവിടെയുള്ള പണ്ഡിതന്മാര് പറഞ്ഞു ഒരു കാര്യം ചെയ്തോളൂ, നമ്മൾ തീർത്ഥം കുടിച്ചിട്ട് ഒരു ചെറിയൊരു ഡ്രോപ്പ് വെള്ളം കുടിച്ചിട്ട് പാരണ വീടാൻ പറഞ്ഞു. ദുർവാസ മഹർഷി വരുന്നിട്ടില്ലല്ലോ അപ്പൊ അംബരീഷ് മഹാരാജാവിനോട്. അപ്പൊ ഇതിന് തടസ്സം വരില്ല, അല്ലെങ്കിൽ ഏകാദശിയുടെ പാരണയുടെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഏകാദശി എടുത്തതിന്റെ ഫലം ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ദുർവാസ മഹർഷി വരുന്നതിന് മുന്നേ തന്നെ അപ്പൊ അംബരീഷ് മഹാരാജാവ് എന്ത് ചെയ്തു, ഒരു ഡ്രോപ്പ് വെള്ളം എടുത്ത് പാരണ വീടി. അങ്ങനെ ദുർവാസ മഹർഷി വന്നപ്പോ അദ്ദേഹത്തിന് അത് ഇഷ്ടായില്ല, അത് ചെയ്തത് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അത് കൂട്ടാക്കിയില്ല, സമ്മതിക്കാൻ. അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട് അദ്ദേഹം ഒരു ഭൂതത്തെ അയക്കുകയാണ് ചെയ്യുന്നത് അംബരീഷ് മഹാരാജനെ വധിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അംബരീഷ് മഹാരാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ പെട്ടെന്ന് അവിടെ എന്ത് പ്രത്യക്ഷപ്പെടാണ്, സുദർശനചക്രം പ്രത്യക്ഷപ്പെടും. ആ ഭൂതത്തിനെ സുദർശനചക്രം കൊല്ലും. പിന്നെ അതാരെ നേരെ തിരിയും, ദുർവാസ മഹർഷിയുടെ നേരെ തിരിഞ്ഞു. അങ്ങനെ ദുർവാസ മഹർഷി അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് മഹാദേവന്റെ അടുത്തേക്ക് പോകും, രക്ഷിക്കാൻ സാധിക്കില്ല. ബ്രഹ്മദേവന്റെ അടുത്തേക്ക് പോകും, രക്ഷിക്കാൻ സാധിക്കില്ല. വിഷ്ണു ഭഗവാന്റെ അടുത്തേക്ക് പോകും. വിഷ്ണു ഭഗവാൻ പറയും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് പോയിക്കോളാൻ പറയും. അങ്ങനെ അംബരീഷ് മഹാരാജാവിന്റെ അടുത്ത് പോകുമ്പോ അപ്പൊ അംബരീഷ് മഹാരാജാവിനെ ശപിക്കുമ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോഴും അംബരീഷ് മഹാരാജാവിന് യാതൊരുവിധ ഭാവവ്യത്യാസവും ഇല്ല.
ഭഗവാന്റെ ഇച്ഛ എന്തോ അത് നടക്കട്ടെ എന്നുള്ള ഒരു ഭാവത്തിലാണ് ആര് നിൽക്കുന്നത്, അംബരീഷ് മഹാരാജാവ് നിൽക്കുന്നത്. അങ്ങനെ തിരിച്ച് ദുർവാസ മഹർഷി ഓടി ഇവിടെ എത്തുമ്പോഴും അംബരീഷ് മഹാരാജാവിന് യാതൊരു പ്രയാസവും ഇല്ല. അംബരീഷ് മഹാരാജാവ് അതിനോട് പറയാണ്, ക്ഷമിച്ചു, ഇപ്പൊ എന്ത് പോകും, തന്നെ സുദർശന ചക്രം ഇല്ലാതാവും തന്നെ. അപ്പൊ ദുർവാസ മഹർഷിക്ക് മനസ്സിലാകാണ് താൻ ഇത്രയും വലിയൊരു മഹർഷിയായിട്ടും തനിക്ക് എന്ത് സാധിച്ചില്ല, തന്റെ കോപത്തെ നിയന്ത്രിക്കാൻ തനിക്ക് സാധിച്ചില്ല. പക്ഷെ അംബരീഷ് മഹാരാജാവ് ഭഗവാന്റെ ഭക്തനാണ് അല്ലെ, ആ ഭക്തന് ഇത്രയും താൻ ചെയ്തിട്ടും ഒരു ശതമാനം പോലും ആ മുഖത്ത് എന്ത് കാണുന്നില്ല, ഒരു ദേഷ്യം ഒന്നും കാണുന്നില്ല, ഒരു ഭാവം ആ രീതിയിലാണ് ആർക്ക് കാണാൻ സാധിക്കുന്നത്, അംബരീഷ് മഹാരാജാവിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു ഭക്തന്റെ ക്വാളിറ്റി, ആ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാല് ഇന്ദ്രിയങ്ങളെയും കൂടി നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് ആർക്ക് മനസ്സിലാകാണ്, അവിടെ ഒരു വൈഷ്ണവന്റെ ക്വാളിറ്റി അവിടെ മനസ്സിലാകാണ്. ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങളെയും കൂടി നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് ആർക്ക് മനസ്സിലാവണം, ദുർവാസ മഹർഷിക്ക് മനസ്സിലാകണം. താനൊരു മഹർഷിയാണ്, ഇത്രയും തപസ്സുകൾ ചെയ്തിട്ടുണ്ട്, ഇത്രയും ഇതൊക്കെ ചെയ്താലും എനിക്ക് എന്തില്ല, ഇന്ദ്രിയ നിയന്ത്രണം എനിക്ക് സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലാവണം അവിടെ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ എത്രയും ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയാണ് ഭക്തൻ, ഇന്ദ്രിയങ്ങൾ നിയന്ത്രണം ചെയ്ത ഒരു വ്യക്തി കൂടിയാണെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാകണം. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ഭക്തനല്ലാത്തവര് അവർക്ക് പല സവിശേഷതകൾ ഉണ്ടാവും. പക്ഷെ ഒരു ഭക്തന് മാത്രമാണ് എന്ത് സാധിക്കുന്നത്, കൃഷ്ണാവബോധത്തിലുള്ള ഭഗവാന്റെ ഭക്തന്മാർക്കാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ, മനസ്സിലായോ എന്ന് പറഞ്ഞത്? മനസ്സിലായി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഇല്ലേ നമ്മളില്? 20 ഒരെണ്ണം കൂടി ഉണ്ട് തോന്നുന്നു അല്ലെ? ഇന്നലെ തീർത്തായിരുന്നു മാതാജി. ഇല്ല, ഒരെണ്ണം ഉണ്ടോ, എടുക്കാത്ത ഭാഗത്തുണ്ടല്ലോ ഒരെണ്ണം. ലാസ്റ്റത്തെ അല്ലെ, എന്താണ് സംഭവിക്കുന്നത് പറഞ്ഞു. ഫസ്റ്റ് എന്താണ് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമുക്ക് ആസക്തി ഉണ്ടാവും. ആസക്തിയിൽ നിന്ന് കാമം വരും, കാമത്തിൽ നിന്ന് ക്രോധം വരും, ക്രോധത്തിൽ നിന്ന് നമുക്ക് സമൂഹം, പിന്നെ പ്രതിഭ്രംശം, ബുദ്ധിനാശം, സർവനാശം അല്ലെ, ഇതാണ് സംഭവിക്കുന്നത്. അന്ന് ഞാൻ ഇതിലൊരു ക്ലാസിന്റെ സമ്മറി ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ നിങ്ങള്? അതിലൊരു തെറ്റ് കണ്ടോ മാതാജി? ഈ ആദിഭൗതികം എന്നുള്ളത് 2 പ്രാവശ്യം പോലെ കണ്ടോ? അതന്നെ, തെറ്റ് കണ്ടിരുന്നു. ഏതിലാ? മാതാജി അതില് 2 പ്രാവശ്യം. കർമ്മങ്ങള് 3 തരല്ലേ? അതെ, അതിൽ 1ഉം 2ഉം നോക്കണം. ക്ലേശങ്ങളില് 3 എണ്ണം, ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവികം എന്നുള്ളതില് 2 ആദിഭൗതികം, അതല്ലേ ഒരു തെറ്റ്. ഒരെണ്ണം ആധ്യാത്മികം, ഒരെണ്ണം ആദിഭൗതികാണ്. അതെ അതെ, ഞാൻ കണ്ടില്ല കേട്ടോ, ഞാനിപ്പോ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ആധ്യാത്മിക എഴുതിയിട്ടില്ലേ? ക്ലിയർ ആയിട്ടില്ലത് കൊണ്ട് ഞാൻ പിന്നെ അല്ല, നന്നായി, അത് പറഞ്ഞ നന്നായി. ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവികം. അത് തിരിച്ചു എഴുതിക്കൊള്ളുട്ടോ, നമുക്കറിയാലോ, നിങ്ങൾക്ക് കാര്യം അറിയാലോ അത്. ഞാൻ എല്ലാ ക്ലാസ്സിലും അതെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന. രാവിലത്തെ ക്ലാസ് വരെ ഒന്നും പറഞ്ഞില്ല കേട്ടോ എന്നോട്, നിങ്ങളെ കണ്ടത്. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, നാളെ അവരോട് ചോദിക്കാം കണ്ടില്ല എന്നുള്ളത്. ഞങ്ങൾക്ക് നോക്കാൻ സമയം കിട്ടുന്നല്ലോ മാതാജി, അവർക്ക് സമയം കിട്ടുന്നില്ലല്ലോ. ഇതില് കുറെ അക്ഷര തെറ്റുകളുണ്ട്. അതുണ്ടാവും മാതാജി, ഇത് ഞാൻ ഉണ്ടാക്കണതല്ല, ഞാൻ അതിൽ കൊടുത്തിട്ട് ചെയ്യുന്നതാ. അതെ, മനസ്സിലായി, അല്ല പറഞ്ഞതാ. അത് നമ്മൾ ഊഹിക്കണം. നമുക്ക് എന്താ ഗുണം എന്ന് വെച്ചാല് നമ്മൾ എടുക്കുന്ന ക്ലാസ്സിന്റെ ജസ്റ്റ് ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെ, ശരിയാ. അല്ല മാതാജി, യോഗിയും ജ്ഞാനിയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് മാതാജി? ആര്? ഈ യോഗിയും ജ്ഞാനിയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന്? യോഗി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് ഈ പറഞ്ഞ അഷ്ടാംഗ യോഗകളൊക്കെ ചെയ്യില്ലേ, യോഗകള്. ആ യോഗകളിലൂടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വ്യക്തിയാണ് യോഗി. ജ്ഞാനി എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ചുള്ള അറിവൊക്കെ നേടിയിട്ട് അങ്ങനെ ഭഗവാനിലേക്ക് കടക്കുന്ന ഭക്തനാണ് ജ്ഞാനി. ഇപ്പൊ മനസ്സിലായി.
അപ്പൊ ഇന്നത്തെ നോക്കിക്കോളൂ. ഇന്നത്തെ ക്ലാസ്സിന്റെ ഏതാ ഇതില് വരുന്നത്? ആത്മാവിന്റെ ദിവ്യത്വം വരുന്നത് ഇത് നിലത്തിയ ഇതിലാ ഞാൻ നിങ്ങളെല്ലാം പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോകും. രാവിലത്തെ ക്ലാസ്സിൽ ഇട്ട് കൊടുക്കും. ഇന്നത്തെ വന്നിരിക്കുന്നത് ലാസ്റ്റ് ആണ് അല്ലേ? പിന്നെ ക്വിസിലുണ്ടല്ലോ മാതാജി, 3ാമത്തെ ചോദ്യത്തിന് എനിക്ക് കുറച്ച് കൺഫ്യൂസ് ആയിട്ടുണ്ട്. ഏത് ചോദ്യാണ്? ഏത് ക്വസ്റ്റ്യൻ ആന്ന് പറഞ്ഞേ? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെ എന്താണ് വിളിക്കുന്നത്? അതെന്താണ്? കാമ്യകർമ്മങ്ങള്. കാമ്യകർമ്മം. കാമ്യകർമ്മം. ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മം കാമ്യകർമ്മം. അതെന്താ കൺഫ്യൂഷൻ വന്നത്? എവിടെയാ?